friends, welcome back to my channel. We are making chicken fillings with bun. Now, we are going to make it tasty. Now, what are we going to do? First, we will take a bowl and take a cup of chilli powder. Now, we will take 2 tablespoons of panjasara and 1 teaspoon of yeast. Then, we will take a panjasara and take a yeast and panjasara palum nannayittu mix aavanam appo nannayittu ilakki koduthittunda ini idoru 10 minute adichu maati vekka 10 minute kayumbolekkum yeast work cheyum padukke idannu pongi varan thodangum appo adu vareyana adichu vekkendathu adu kayinju namukku baaki kaaryangal cheyyam appo 10 minute kayinjittunda ini namukku idu thorn nokkam kada yeast ku nannayittu padanju pongi vannittundu appo ingane aayal maatrame ee yeast mix dough undakkanayittu upayogikkan paadullu. That is why we don't use yeast mix. We don't use yeast. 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 We don't yeast. And the spatula bucho, Tadita bucho, and later mix it over. Number yeast mix a letter, are a cup of palimatrame chair the tulu. Pamava, the Arakana Samaita, Valla the triad on the Nagil, additional palisar torka. Upon number decana, my dead with the assa and searcher, palinda lavile with the assamari. Upon the language just turner, mix it over the tender. In the lake, 10 tablespoon, room temperature lula, butter chair torka. Butter chair the gany vidum, and later mix it over. In a kai vechidona, ori minti korchirka. Korchirkan the samaita, triad the onia the gunda, rand a tablespoon, pali charkananda, adam charchudu palthaniana charta. Another namnata, ori minti on the korka. Ipori minti korchir the tender, in either e bavalitane, or patha mintona, adachuka. Ipa patha minti kalu, in either countertop letter, or anji minti. 4 inch minter, subscribe. Dovada Mugulum, alpa oil on the spread de Udaka, in the letter is an unnight at a chicken. Imavid sizer, double at a verna, upper onera, random and curricum, Idapongi veranator, other veritia. Alpum, chudu it in the salata, Ibaudu under the chajan, the petana, pongigit. Pimava, nunnight a pongi verna, some angunda, unki the lake vanda, chicken fillings at the Yaraka. I will add the pan to the pan. In the lake charcanda, or a tablespoon, melatuli, podiatar in the dana, pinna, or a medium size cellula, savala, podiatar in the random charthota, or random interna, vitirica. Pedreca of Shatinula, upu cherka. Other video misited, Badangala, marca the cherka. Random into sorted the nation, at the lake charcanda, puru, cheria, takali, alare, podiatar in the pinna charcanda, calcup a capsicum. Chata carinadana, capsicum, green on it, thirikinada. The color of an eclipse, and the random chart the windum, random interna, sorted the cup. In the lake chark under the 1 tablespoon soya saucer, 2 tablespoon red chilli saucer, 2 tablespoon tomato saucer. Itrain chartha, non nitona, sorted the cup, random intermatra, white yamadi, other editor, flame of fear. And up, itrailo, numbered chicken fillings out of radiator, in either Tanakan item activica. One of the many curricum, dona niter, pongi on the tender, double size side tender, dorimintona, quartzirka. In either
8 equal parts ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെയിങ് സ്കെയിൽ ഉണ്ടെങ്കിൽ അതനുസരിച്ച് weight നോക്കിയിട്ട് ബോൾ ആയിട്ട് ഉരുട്ടിയെടുത്താൽ മതി. അതല്ലെങ്കിൽ ചിലതിന് സൈസ് കൂടും ചിലതിന് സൈസ് കുറയും. അതല്ലെങ്കിൽ ഏകദേശം നോക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ പീസസും ബോൾ ആയിട്ട് ഉരുട്ടിയെടുക്കാം. എട്ട് ബോൾസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫില്ലിങ്സ് എങ്ങനെയാണ് ഫില്ല് ചെയ്യണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഓരോ ബോൾ എടുക്കുക, അല്പം പൊടി തൂക്കിയിട്ട് അതൊന്ന് പരത്തിയെടുക്കുക. ഇപ്പോൾ ചെറിയ വട്ടത്തിൽ മാത്രം പരത്തിയെടുത്താൽ മതി. പരത്തിയെടുക്കുമ്പോൾ ഒരേപോലെ ഒരേ തിക്നെസ്സിൽ പരത്തിയെടുക്കുക. ഇപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. 2 tbsp ആണ് വെച്ച് കൊടുക്കുന്നത്. ആ സെൻറ്ററിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ആ സൈഡ് ഭാഗം, അറ്റത്തെ ഭാഗം ഒന്ന് കനം കുറച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു സൈഡ് മാത്രം തിക്നെസ് കൂടുതലായിരിക്കും. അത് കഴിഞ്ഞ് ഇതുപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളത് കവർ ചെയ്ത് കൊടുക്കാൻ നേരത്ത് താഴെയുള്ള ഭാഗം വലിച്ച് മുകളിലോട്ട് എടുക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ താഴത്തെ ഭാഗം കനം കുറഞ്ഞ് അത് പൊട്ടിപ്പോകും. വളരെ ശ്രദ്ധിച്ച് ക്ലോസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഒരു ട്രേയില് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരെണ്ണം കൂടി കാണിച്ചുതരാം. കണ്ടോ, ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്പം ഒന്ന് ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഒട്ടും തന്നെ പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം ഇത് ക്ലോസ് ചെയ്യാനായിട്ട്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ ഫില്ലിങ്സിൽ അധികം ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ഒട്ടിയിരിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ആവശ്യത്തിന് മാത്രം ഓയിൽ ചേർക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും ഫില്ല് ചെയ്തെടുക്കുക. ഇപ്പോൾ 8 ബണ്ണിനുള്ളതും ഇവിടെ ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1 മണിക്കൂർ കൂടി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ 1 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതൊന്ന് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇത് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി എഗ്ഗ് വാഷ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 tbsp പാലിൽ 1 tbsp മുട്ട ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓരോ ബണ്ണിൻ്റെ മുകളിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്പം വൈറ്റ് എള്ള് ഇട്ട് കൊടുക്കുക. അതില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് ബേക്കാനായിട്ട് വെക്കാം. 170 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ 30 മിനിറ്റ്സ് ആണ് ബേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ അവൻ്റെയും സെറ്റിങ്സ് അനുസരിച്ച് ടെമ്പറേച്ചറിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ചെയ്യാം. 2 പ്രാവശ്യമായിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. രണ്ടും ബേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ 30 മിനിറ്റ്സ് ടൈമാണ് എടുത്തത്. ബേക്കായി വന്ന ബണ്ണിൻ്റെ മുകളിൽ അല്പം ബട്ടറും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം ട്രേയിൽ നിന്ന് എടുത്ത് മാറ്റാം. കണ്ടോ, ബണ്ണ് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിനു മുൻപ് 3-4 ബ്രെഡിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.